ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ചയിലേക്കാണ്. ഈ മലയാളത്തിലെ മാധ്യമത്തിന് മാധ്യമ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ വാർത്താ സംസ്കാരം സൃഷ്ടിച്ചതാണ് കണ്ണാടി എന്ന ഞങ്ങളുടെ പരിപാടി. ഞങ്ങളുടെ എക്കാലത്തെയും കരുത്തായിരുന്ന ടി എൻ ഗോപകുമാർ തൊട്ടറിഞ്ഞ ജീവിതങ്ങൾ നിരവധിയാണ്. ജീവിതത്തിലേക്ക് കരുപിടിപ്പിച്ച് ഉയർത്തിയവർ നിരവധിയാണ് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ. 10 വർഷം മുമ്പ് കോട്ടനൽ സ്കൂളിലെ ഒറ്റക്കാലിൽ കിലുങ്ങിയ ഒരു ചിലങ്ക അന്ന് ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് ശ്രീ ടി എൻ ഗോപകുമാറിൻ്റെ കണ്ണാടി എന്ന ഈ പരിപാടിയിലൂടെയാണ്. 10 വർഷത്തിന് ശേഷം വന്ദന എന്ന അന്നത്തെ സ്കൂൾ വിദ്യാർത്ഥിനി ഇപ്പോൾ എവിടെയാണ്, എവിടെ എത്തി നിൽക്കുന്നു? ആ കാഴ്ചയിലേക്ക് അന്ന് ഇന്ന്. മറ്റൊരു ജീവിതയുദ്ധം നടത്തുന്ന 17-കാരിയുണ്ട്, തിരുവനന്തപുരം പേരൂർക്കടയിലെ വന്ദന. കാലം സർവ്വതിനെയും മാറ്റി. എന്നാൽ പേരൂർക്കടയിലെ 2 സെന്റ് വീട്ടിൽ നിന്നും ഉയരുന്ന ഈ ഒറ്റച്ചിലങ്കയുടെ നാദത്തിന് മാത്രം മാറ്റമില്ല. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, സിനിമാറ്റിക് ഡാൻസ്, ഇങ്ങനെ ഇടതുകാലിന്റെ കരുത്തിൽ വന്ദനയാടാത്ത നൃത്തമില്ല. അവരെങ്ങനെയാണോ 2 കാലം കൊണ്ട് ചെയ്യുന്നത്, അത് ഞാൻ 1 കാലിൽ ചെയ്യുന്നു. അപ്പൊ എന്റെ വിശ്വാസം എന്തായാലും എന്റെ കൂടെ ഒരു ശക്തി എന്തായാലും ഉണ്ട്. ആ ഒരു ശക്തിയുടെ ബലത്തിലാണ് ഞാൻ കളിക്കുന്നതെന്നാണ്. അന്ന് കോട്ടൺ ഹിൽ സ്കൂളിലെ +2-ക്കാരിയായിരുന്ന വന്ദന 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ബിരുദ കോഴ്സിന് പഠിക്കുകയാണിപ്പോൾ. നൃത്ത സംഗീതവേദികളിൽ ഇക്കാലം അത്രയും സജീവമായിരുന്ന വന്ദന സംസ്ഥാനത്തിനകത്തും പുറത്തുമായി 100 കണക്കിന് വേദികളിൽ പരിപാടികൾ അവതരിപ്പിച്ചു. ആറ് വയസ്സ് മുതൽ സംഗീതമാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. 8 വയസ്സ് മുതലാണ് ഡാൻസിലോട്ട് വന്നത്. അത് എൻ്റെ മാമൻ്റെ മക്കൾ ഡാൻസേഴ്സാണ്. അപ്പം അവർ കളിക്കുമ്പോൾ ഞാൻ ചെന്ന് നോക്കിയും അങ്ങനെ മനസ്സിലെനിക്ക് തോന്നിയിരിക്കും എന്താ ക്ലാസിക്കൽ പഠിച്ചാൽ കൊള്ളാവോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എൻ്റെ അരങ്ങേറ്റം എന്ന് പറയുന്നത് ഫോക്ക് ഡാൻസ് ആയിരുന്നു. അത് എന്താന്ന് പറഞ്ഞാൽ ഇത് കളിച്ചു കഴിഞ്ഞിട്ട് ടീച്ചറിന് തന്നെ പേടിയായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവരും ഫോക്ക് എന്ന് പറയുമ്പോൾ ഗ്രൂപ്പായിട്ടുള്ള ഫോക്ക് ഡാൻസ് ആയിരുന്നു. ഡാൻസ് കഴിഞ്ഞു പുറത്ത് തിന്ന് ടീച്ചർ ഓടിക്കയറുമെന്ന് തന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല നീ ഇങ്ങനെ കളിക്കുമെന്നുള്ളതെന്ന് പറഞ്ഞ് ടീച്ചർ ഭയങ്കര കരച്ചിലും കാര്യം മറക്കായിരുന്നു. പിന്നെ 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 ആയപ്പോൾ ഒരുപാട് സ്റ്റേജ് കിട്ടിയിട്ടുണ്ട്. കൂലിപ്പണിക്കാരായ അച്ഛനും അമ്മയും അസുഖബാധിതരായതോടെ സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു സ്ഥിരം ജോലി തേടുകയാണ് വന്ദന. എനിക്കൊരു ജോലി ഉണ്ടെങ്കിൽ എന്തായാലും ഞങ്ങളുടെ കുടുംബം ഒരു ഇതിൽ പോകുന്ന തോന്നുന്നു. അത് അതിൻ്റെ കൂടെ തന്നെ ഡാൻസും പാട്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്നുണ്ട്. അത് ലൈഫ് ലോങ് അങ്ങനെ തന്നെ കൊണ്ടുപോകാന്നാണ് എൻ്റെ ഒരു. ഒറ്റക്കാലിനാൽ ദുർഘടമായ ജീവിത വഴികൾ ഏറെ താണ്ടി. പക്ഷേ കാലം ഇത്രയായിട്ടും സ്വന്തം വീട്ടിലേക്ക് നല്ലൊരു വഴിയില്ലെന്ന വന്ദനയുടെ സങ്കടം മാത്രം ബാക്കിയാകുന്നു. അരവിന്ദ് ചന്ദ്രനോടൊപ്പം തിരുവനന്തപുരത്ത് നിന്നും അഞ്ജു, ഏഷ്യാനെറ്റ് ന്യൂസ്.